ഓംചേരി നാടകങ്ങൾ ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയിൽ ഗുണപരമായ മാറ്റത്തിന് വിത്തുപാകിയതായി പ്രൊഫസർ എം കെ സാനു. കാലാതിവർത്തിയായ പ്രമേയം കൊണ്ട് ഓംചേരി കൃതികൾ സാമൂഹിക ജീവിതത്തിനെന്നും അമൂല്യമായ മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈക്കം ശ്രീ മഹാദേവ കോളേജിൽ ആരംഭിച്ച ഓംചേരി എൻ എൻ പിള്ള ചെയർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം കെ സാനു. നിത്യജീവിതത്തിൽ ജീവിതം നയിക്കാൻ ആളുകളെ പരിശീലിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാകണം. പുരുഷന്മാരുണ്ടാക്കുന്ന പോരാട്ടമാണ് ടാഗോർ നിബന്ധം കാണിച്ചത്. ഒന്ന്, നിത്യജീവിതവുമായി ബന്ധം വേണം. രണ്ട്, ഈശ്വരൻ്റെ അപൂർവാനുഗ്രഹം എന്ന് പറയാവുന്ന ഒന്നാണ് ഈ പ്രകൃതി. നാടകത്തെയും അനുബന്ധ കലകളെയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ചെയറിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് ഡയറക്ടർ പി ജി എം നായർ കാരിക്കോട് അറിയിച്ചു. വി പി ജോയ് ഐ എ എസ് മുഖ്യാതിഥിയായിരുന്നു. കേരള സർവകലാശാല സെന്റർ ഫോർ പെർഫോമിംഗ് ആൻഡ് വിഷ്വൽ ആർട്സ് വിഭാഗം മേധാവി ഡോക്ടർ രാജ വാര്യർ ഓംചേരിയുടെ നാടകപ്രപഞ്ചം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. തബലവാദകയും സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ രത്നശ്രീ അയ്യരെ ചടങ്ങിൽ അനുമോദിച്ചു. മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ ടി ആർ എസ് മേനോൻ അധ്യക്ഷനായിരുന്നു. ഓംചേരി രചിച്ച നല്ലവനായ ഗോഡ്സെ എന്ന നാടകവും അവതരിപ്പിച്ചു. അഭിരാമി എസ്, ഭാവന ജോയ്, ക്യാമ്പസ് റിപ്പോർട്ടേഴ്സ്, എസ് ന്യൂസ്, വൈക്കം ശ്രീ മഹാദേവ കോളേജ്.